സിനിമാ വാഞ്ച അപ്പോഴുണ്ടായിരുന്നു. നാട്ടിൽ 89-ലല്ലേ തിരിച്ചു വന്നത്? അതെ, അതിൽ മുന്നേ തന്നെ ഞാൻ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടായിട്ട് ബന്ധപ്പെട്ടിരുന്നു. പക്ഷേ ചെറുപ്പത്തിൽ തന്നെ എനിക്ക് മ്യൂസിക് കമ്പോസ് ചെയ്യാനുള്ള ഒരു കമ്പോസർ ആവാന്ന് പറഞ്ഞാൽ അത് ജെനിൻ മോളിന്ന് വരണ്ടാണെന്ന് എനിക്ക് തോന്നുന്നത്. ജന്മന വേണ്ട കമ്പോസിംഗ് ടാലന്റ്. ആ കമ്പോസിംഗ് ടാലന്റ് എനിക്ക് തോന്നുന്നു 12 വയസ്സിലൊക്കെ എനിക്കുണ്ടായിട്ടുണ്ട്. ഞാൻ 12 വയസ്സിൽ കമ്പോസ് ചെയ്തിട്ടുണ്ട്. ഞാൻ അന്ന് തന്നെ ഗിറ്റാർ എൻ്റെ മൂത്തച്ചേട്ടൻ രാധാകൃഷ്ണൻ ഉണ്ടായിരുന്നു. മൂത്തച്ചേട്ടൻ, ആ ചേട്ടൻ ഒരു ഗിറ്റാർ ഒരു ദിവസം തിരുവനന്തപുരത്ത് ചേട്ടൻ ആയുർവേദ കോളേജ് പഠിക്കുമ്പോൾ ഒരു ചെറിയ കൊച്ചു ഗിറ്റാർ എന്നെ കൊണ്ടുവരു വന്നു. ഇതാണ് ഒരു ഡി മേജർ കോർഡ്, ഇത് പഠിച്ചു പഠിക്കുന്നു. ചേട്ടനാണ് എന്നെ, ഞാൻ ഡി മേജർ കോർഡ് പറഞ്ഞിരുന്നു. ഇത് F sharp ഡി ആൻഡ് അത് പിന്നെ എയും കൂടെ പഠിച്ചു കഴിഞ്ഞാൽ ഡി മേജർ കോർഡ് ട്യൂൺ ചെയ്തു ഡി മേജർ കോർഡ് പഠിച്ചു. ആ ഡി മേജർ കോഡാണ് എന്നെ ഇവിടെ മേജർ ആക്കിയെന്ന് എനിക്ക് പറയാൻ പറ്റും. നല്ല പ്രയോഗം. അതെ, ഈ സംഗീതത്തിന്റെ ഈ കൊച്ചു ധ്വനികളിൽ അല്ലെങ്കിൽ സ്പർശങ്ങളിൽ മേജർ മൈനർ ഇല്ല. അപ്പോൾ ഈ കോമ്പസിഷൻ മ്യൂസിക് കമ്പോസിംഗ് എന്നുള്ളതൊരു സ്ഥിരം ഇതായിരുന്നു. അത് അങ്ങനെ വന്നതാണത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ പൂനെയിലുള്ളപ്പോൾ അവനെ പറഞ്ഞു വന്നതാണ് പൂനെയിലെ പിന്നെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവരുടെ പിന്നെ അവരുടെ ഡിപ്ലോമ ഫിലിംസിന് ഞാൻ മ്യൂസിക് ചെയ്തു. അവിടെ പിന്നെ ചെറിയൊരു വർക്കുകളൊക്കെ ചെയ്തിരുന്നു. അപ്പോഴാണ് ഞാൻ സ്ക്രീൻ ആദ്യമായിട്ട് ചെയ്യുന്നത് അവിടെ വെച്ചാണ്. ഈ കാലഘട്ടത്തിൽ എങ്ങനെയായിരുന്നു സാമ്പത്തിക അവസ്ഥ? സാമ്പത്തികം വളരെ മോശമായിരുന്നു. ഞാൻ സൈക്കിളൊക്കെ ചവിട്ടിയിട്ടാണ് പഠിക്കാൻ വൈകിട്ട് 12 കിലോമീറ്റർ വൈകിട്ട് സൈക്കിള് ചവിട്ടിട്ട് ബോംബെ പോകുന്നതിന് മുന്നേ ഗുരുവിൻ്റെ അടുത്ത് എത്തുന്നതിന് മുന്നേ പോവും. 2-3 വർഷം അങ്ങനെ പോയിരുന്നത്. പിന്നെ ചേട്ടൻ അവിടെ ഉള്ളത് കൊണ്ട് വേറെ ബുദ്ധിമുട്ടാണ്. ഞാനൊരു ഹൗജി ടെമ്പിളിലായിരുന്നു, മന്ദിറിലാണ് അവിടെ താമസിച്ചിരുന്നത് പൂനെയിൽ. അവിടെയായിരുന്നു എൻ്റെ താമസമൊക്കെ. അത് കഴിഞ്ഞു പിന്നെ ഞാൻ എന്നെ കുട്ടികൾ എൻ്റെ അടുത്ത് പഠിക്കാൻ വന്നു. അപ്പോൾ തന്നെ പഠിക്കാൻ വന്നപ്പോൾ കുറച്ച് അല്പമല്പം പൈസ കിട്ടും സംഗീതം. അതാണ് ഗുരുജി പണ്ട് ജോസഫ് ഗുരുജി അങ്ങനെ തന്നെയായിരുന്നു പണ്ട്. ഇപ്പൊ ഗുരുജി പറഞ്ഞിട്ടുണ്ട്, ഞാൻ പഠിപ്പിച്ച ശിഷ്യകളെ ഞാൻ ദക്ഷിണ ആ ദക്ഷിണ കിട്ടുന്നതാണ് നമ്മൾ അന്ന് വലിയ കുഴപ്പമില്ല. അന്ന് കുറച്ച് പൈസ 75 രൂപ 50 രൂപ 100 രൂപയൊക്കെ കിട്ടും അന്ന്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരുപക്ഷെ ഒട്ടേറെ പേർക്ക് താങ്കൾ പരിചിതനായത് മേഘമലഹാറിലൂടെയാണ്. അതിനെ കുറിച്ച് പറയും. മേഘമലഹാർ ചെയ്യുമ്പോൾ ഒരു ദിവസം കമൽ ഭായി വിളിക്കുകയാണ്, രമേശ് ഭായി ഒരു പാട്ട് 2 പാട്ട് ചെയ്യണം. ഞാൻ പറഞ്ഞു ശരി സാർ, സാറപ്പോൾ വരുന്നെന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് വരാൻ പറ്റില്ല, ഞാൻ ഓരോ ഷൂട്ടിൽ നിൽക്കുകയാണ്. ഇവിടെ നാളെ അവസാന നിമിഷമാണ് 2 പാട്ട് വേണമെന്ന് എന്നെ തീരുമാനിക്കുന്നത്. ഞാൻ പറഞ്ഞു ശരി, നിങ്ങളെ നമ്മൾ കണ്ടിട്ടുമില്ല. ശരി ഓക്കെ, നമ്മൾ തമ്മിൽ കണ്ടിട്ടുമില്ല, ഒരു പരിചയമില്ല. ശരി അപ്പോൾ അങ്ങനെയാണ്. ഒ എൻ ബി സാറുണ്ട് ഇവിടെ, ഒ എൻ ബി സാർ കാണാം. അപ്പോൾ ഒ എൻ ബി സാർ ദിവസം വീട്ടിൽ വന്നു, വീട്ടിൽ വന്നിരുന്നു. ഒ എൻ ബി സാറിൻ്റെ വരി വന്നു. അങ്ങനെയാണ് ഒരു നിറ പുഷ്പമായി എൻ നേർക്ക് നീളുന്ന മെഴിമുന ആരു ദേവാവാന്ന് ഒ എൻ ബി സാർ പറഞ്ഞിരുന്നു. അങ്ങനെയാണ് ഒരു നിറ പുഷ്പമായി എൻ നേർക്ക് നീളുന്ന മെഴിമുനയാരുടേതാവാൻ മഞ്ജു ഹർഷമായി എന്നിൽ തുളുമ്പുന്ന പൊതുജന ഞാൻ കൂട്ടത്തിൽ പ്രേക്ഷകരോടൊന്ന് പറഞ്ഞോട്ടെ, ഇദ്ദേഹം ഞാൻ ഏക സിനിമ ചെയ്തിട്ടുള്ള ഒരു സംവിധായകനാണ്. അതിൻ്റെ സംഗീതവും ഇദ്ദേഹമാണ്. പിംഗളകേശിനി മൃത്യുമാത ൃഢസ്പന്ദനംകേശിനി മൃത്യുമാത പിംഗളകേശിനി മൃത്യുമാത അത് താങ്കളുടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു രചനയാണ്. അത് ഞാൻ എപ്പോഴും പറയാറുണ്ട്. അത് എനിക്ക് ദാസേട്ടൻ പാടുമ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്. അത് എനിക്ക് മദ്രാസ് അനുഭവം നിങ്ങൾക്കൊരു ആപ്പിൾ തരികയും എനിക്ക് വേണ്ടിയിട്ട് ദാസേട്ടൻ ആദ്യം മതി അതേ പാട്ടാണ് എനിക്ക് ഓർമ്മ. അതെ, ചിത്രയും അതിൽ പാടിയ ചിത്രങ്ങളായി. അപ്പോ എണ്ണത്തിൽ വളരെ വലിപ്പം ഇല്ല, അതിൽ ആർത്ഥത്തിൽ ഒരു എണ്ണപ്പെരുപ്പമില്ല. പക്ഷെ താങ്കളുടെ ഒട്ടേറെ ഗാനങ്ങൾ ഇപ്പോഴും കുട്ടികളുടെ മനസ്സിലുണ്ട്, കേട്ട് നടക്കുന്നു, പാടി നടക്കുന്നു. താങ്കൾക്ക് ലഭിക്കേണ്ട മിക്കവാറും അംഗീകാരങ്ങൾ ലഭിച്ചു കഴിഞ്ഞു കേരളത്തിൽ നിന്നെങ്കിലും. ഈ ഈ യാത്ര, ഈ സിനിമാ യാത്ര
എവിടെ എത്തിച്ചിരിക്കുന്നു. സിനിമാ യാത്ര നമ്മുടെ ഇന്നത്തെ സിറ്റുവേഷനിൽ അത്യാവശ്യ ഘടകമാണെന്ന് എനിക്ക് തോന്നുന്നു ഒരു മ്യൂസിഷ്യന്. കാര്യം നമുക്ക് ഒരു പാട്ട്, ഞാനിപ്പോൾ എൻ്റെ രീതിയിലെടുക്കുമ്പോൾ ഞാനൊരു പാട്ട് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ തന്നെ അതിൽ സംതിങ് നമ്മൾ സമൂഹത്തിന് കമ്മിറ്റ്മെൻ്റ് ഉണ്ട്. ആ കമ്മിറ്റ്മെൻറ്റും കൂടെ നോക്കിയിട്ടാണ് ഞാൻ പാട്ട് ഉണ്ടാക്കുന്നത്. അറ്റ് ദ സെയിം ടൈം അത് ആസ്വദനമായിരിക്കണം, വളരെ എൻജോയ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള പാട്ടായിരിക്കണം, അത് നിലനിൽക്കുന്ന പാട്ടായിരിക്കണം, അതിൻ്റെ ലിറിക്ക് വളരെ വളരെ നല്ല ലിറിക്കായിരിക്കണം. ഇതൊക്കെ എനിക്ക് വളരെ സ്ട്രിക്റ്റാണ് ഞാൻ ഇക്കാര്യത്തിൽ. അതുകൊണ്ട് തന്നെ ആവാൻ ചിലപ്പോൾ കുറച്ച് ആൾക്കാരെ സമീപിക്കുന്നത്, കാര്യം വളരെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമല്ല ഞാൻ ആഗ്രഹം. അപ്പം ഇങ്ങനെയുള്ള പാട്ട് ആവശ്യമില്ലല്ലോ. ഇപ്പോൾ തങ്ങളുടെ തിരക്കുകൾക്കിടയിൽ ഈ ചോയ്സസ് ഉണ്ടല്ലോ, ഹിന്ദുസ്ഥാനി, കർണാടകം, ഈ പറയുന്ന ഫ്യൂഷൻ കൂട്ടത്തിൽ സിനിമ റെക്കോർഡിംഗ്, അതിൽ തന്നെ കമ്പോസിങ്ങും പാട്ടും ഗായകൻ എന്ന നിലയിലും, അപ്പൊ അതെങ്ങനെയാണ് താങ്കൾ കൈകാര്യം ചെയ്യുന്നത്? ഇത് ഞാൻ എൻ്റെ കോൺസേർട്ടിൻ്റെ ഒരു ടൈം വരുമ്പോൾ ഞാനൊരു ഒരു ദിവസം അല്ലെങ്കിൽ ഒരു തലേ ദിവസം വരെ ഞാൻ വേറെ വർക്കുകൾ അധികം ചെയ്യാറില്ല. സീരിയലിന്റെയും ഇത് ഉണ്ടുണ്ട്. ഇതിനൊന്നും ഞാൻ പ്രത്യേകിച്ച് ഒരു വകഭേദങ്ങൾ കാണുന്നില്ല സർ, എല്ലാം സംഗീതമാണ്. എവരിതിങ് ഈസ് മ്യൂസിക്, അത്രയും ഞാൻ കാണുന്നുള്ളൂ. അതിൽ നമ്മൾ ഫ്യൂഷൻ ചെയ്യുകയാണെങ്കിലും അത് ചെറിയൊരു ട്വിസ്റ്റ് മാത്രമേ അതിനകത്ത് വരുന്നുള്ളൂ. ഇപ്പോൾ ഒരു തബലയും ഒരു പിന്നെ സാരംഗിയും ഒരു തമ്പുടിയും എൻ്റെ കയ്യിലുണ്ടാണെങ്കിൽ ഞാൻ പാടുന്നത് ഹിന്ദുസ്ഥാനി ക്ലാസിക്കൽ ആയിരിക്കും. എൻ്റെ കൂടെ ഒരു കീബോർഡിസ്റ്റും ഒരു ഡ്രം പ്ലെയറും ഇരിക്കുകയാണെങ്കിൽ ഞാൻ പാടുന്നത് വേറൊരു സാധനമായിരിക്കും. അവർക്ക് വേണ്ടുന്ന സാധനമായിരിക്കും ഞാൻ പാടുന്നത്. എൻ്റെ കയ്യിലൊരു വിഷ്വൽ ഇട്ട് തരികയാണെങ്കിൽ ഇതൊരു മ്യൂസിക് ചെയ്യുന്നു പറയുമ്പോൾ അപ്പോൾ അതിൻ്റെ ആൾക്കാർ എൻ്റെ കയ്യിൽ വരും, അവരൊക്കെ വിഷ്വൽ ഞാൻ മ്യൂസിക് അങ്ങ് ചെയ്യും. ഇപ്പോൾ ഈ റെക്കോർഡിങ് ഇതിലൊക്കെ ഈ ശുദ്ധ സംഗീതമാണ് ജസ്രാജിൻ്റെ ശിഷ്യനായതുകൊണ്ട് ചോദിക്കാണ്, ഇതിൽ അനുരഞ്ജനങ്ങൾ ഉണ്ടായിരുന്നു തോന്നിയിട്ട്? തീർച്ചയായിട്ടും ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും, തീർച്ചയായിട്ടും വരും. ഞാൻ ചെയ്യുമ്പോഴേ എൻ്റെ ഒരു സ്റ്റൈലുള്ള എൻ്റെ ട്രഡീഷണൽ വന്നിട്ടുള്ള സാധനങ്ങൾ മാത്രമേ വരത്തുള്ളൂ. അതിൻ്റെ കൂടെ ഞാൻ ഈ മുഴുവനും കേൾക്കുന്നൊരു മ്യൂസിക്, ലോകത്ത് മുഴുവനായിട്ട് ഞാനിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നൊരു മ്യൂസിക് ഉണ്ട്. അത് അറിയാതെ ഞാൻ അറിയാതെ എൻ്റെ രൂപത്തിൽ വേറെ രീതിയിലേക്ക് അത് ഇംപ്ലിമെൻ്റ് ആയി വരും, ഒരു ട്രാൻസ്ഫോർമേഷൻ. പക്ഷേ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സിനിമ ഏതൊക്കെ? സിനിമയ്ക്ക് വേണ്ടി ചെയ്തു, ഇപ്പോഴും ഞാനിപ്പോൾ ഓടുതളം എന്നൊരു തമിഴ് മൂവി ചെയ്തു കഴിഞ്ഞു. അതിലൊരു റീ റെക്കോർഡിംഗ് തമിഴിൽ ചെയ്യുന്നു, തെലുങ്കിൽ ചെയ്യുന്നു അല്ലേ? തമിഴ്, ബംഗാളി, ബംഗാളി, ബംഗാളി കുറച്ച് ഫിനിഷ് ചെയ്യാനുണ്ട്, കഴിഞ്ഞിട്ടില്ലത്. ഇപ്പം തമിഴ് ഓൾമോസ്റ്റ് ഫിനിഷായി, അതിൻ്റെ കാര്യം നടന്നുകൊണ്ടിരുന്നു. പിന്നെ ലെനിൻ രാജേന്ദ്രൻ്റെ പുതിയ പടം, ഇവരെ ഈ ലെനിൻ രാജേന്ദ്രൻ പറഞ്ഞു അദ്ദേഹത്തിൻ്റെ ഒന്നിലേറെ രണ്ട് മൂന്ന് സിനിമകളും താങ്കൾ ചെയ്തു. വിജയ് കുഞ്ഞുണ്ണിൻ്റെ മകിരി വർഷവും അദ്ദേഹത്തിൻ്റെ നാല് പടം, ഏറ്റവും കൂടുതൽ പടം ചെയ്തിട്ടുള്ളത് പി ടിക്ക് വേണ്ടിയിട്ടാണ്. നാല് പടവും ഞാൻ ചെയ്തു, അധികം സിനിമയൊന്നും ചെയ്യാത്ത ഒരു ആളാണ്. അതെ, അപ്പം അതിപ്പോൾ ഫൈനലിൽ ഞാൻ ചെയ്ത കണ്ണോടെ, അതെ, അദ്ദേഹം ചെയ്യുമ്പോൾ അദ്ദേഹം പറയും, അദ്ദേഹം വളരെ ഇൻസിസ്റ്റ് ചെയ്യും, ഇന്ന് എനിക്ക് ഇങ്ങനെ മനസ്സിലുണ്ട്, എൻ്റെ മനസ്സിലൊരു പാട്ടുണ്ട്, അത് വരണം വരണം എന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അത് വന്നില്ലെങ്കിൽ അങ്ങനെയൊക്കെ ഒരു സാറ്റിസ്ഫൈഡ് അങ്ങനെ ഇറങ്ങിപ്പോവുകയും ചെയ്യും. അങ്ങനെ പിന്നെ പറ്റും എന്ന് പറയും. പിന്നെ ദേശീയ അംഗീകാരം ലഭിച്ച സിനിമയാണല്ലോ ആദാമിൻ്റെ മകൻ. ആ സിനിമയ്ക്ക് ലഭിച്ച ദേശീയ അംഗീകാരം, പുറത്തുള്ള അംഗീകാരം ഒക്കെ ഞാൻ അദ്ദേഹം പറഞ്ഞു, ഒരു മക്കയ്ക്ക് പോകാനും വിഷമിക്കുന്ന ഒരു മനസ്സാണ്, പോകാൻ പറ്റാതെ. അപ്പോൾ ഇവർ വീട്ടിലിരിക്കുമ്പോൾ ഒരു സൂഫി സിംഗേഴ്സ് വന്നിട്ട് പാടുന്നു, അതാണ് സിറ്റുവേഷൻ. അപ്പോഴേ ഞാൻ ഇപ്പോൾ പലപ്പോഴും നമ്മൾ സൂഫി സംഗീതം ഞാൻ പാടിയിട്ടുണ്ട്, ഗുരുജി പറഞ്ഞു തന്നുള്ള സൂഫി പാടാറുണ്ട്. അപ്പോ അപ്പൊ എന്റെ മനസ്സിലൊരു സൂഫിയുടെ ഈ ഒരു കളറുണ്ട് ഓൾറെഡി. അപ്പൊ ഞാൻ വിചാരിച്ച ഒരു കാര്യം, ഇതൊരു മെഡിറ്റേറ്റീവ് മോഡാണ്. മക്ക മദീനത്തിൽ എത്തുവോ നല്ലാതെ തുച്ഛമീ ജന്മത്തിൻ അർത്ഥമെന്തോ. പുണ്യവാഗേഹം തൂക്കി ഉത്തമർ നിങ്ങൾ വീണ്ടും സ്വച്ഛമാ ജന്മമുന്നിനി നേടി വന്നിടണം. വളരെ ഭംഗിയായത് ഇതിനിടയിൽ 30 മണിക്കൂർ തുടർച്ചയായിട്ട്, ഇതിനിടയിലല്ല കുറെ കാലത്തിന് മുമ്പ് തുടർച്ചയായി പാടി ഗിന്നസ് ബുക്കിൽ പ്രവേശിച്ചു. ഈ 30 മണിക്കൂർ തുടർച്ചയായി പാടുക എന്നുള്ളത് ഒരു സാധാരണ മനുഷ്യന് മനസ്സിലാക്കാൻ വയ്യാത്തൊരു കാര്യമാണ്.
94 പണ്ട് നമ്മളെ സൂര്യ കൃഷ്ണമൂർത്തി അദ്ദേഹമാണ്. അദ്ദേഹത്തിൻ്റെ അടുത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആ ഇതൊരു കൊള്ളാം രമേശ്, അടുത്ത സൂര്യ ഫെസ്റ്റിവലിൽ രമേശ് ഇത് ചെയ്യണം. അങ്ങനെ ചെയ്തു. പിന്നെ ഹിന്ദുസ്ഥാനി സംഗീതം, ഇത് കേട്ടപ്പോഴും എല്ലാവരും പറയുകയാണ് ഇങ്ങനെ ഹിന്ദുസ്ഥാനി സംഗീതത്തിൽ ആരും ചെയ്തിട്ടില്ല ഇവരെ. ഒരു വോക്കലിസ്റ്റും ഹിന്ദുസ്ഥാനി മ്യൂസിക് ചെയ്തിട്ടില്ല, കർണാട്ടിക് മ്യൂസിക് ചെയ്തിട്ടുണ്ട്, ഈ ഇൻസ്ട്രുമെന്റിൽ ചെയ്തിട്ടുണ്ട്, വോക്കലിൽ ചെയ്തിട്ടില്ല. വോക്കലിൽ ഹിന്ദുസ്ഥാനിയിൽ കൾച്ചറിൽ പറയുന്നത് ഇത്രയും പാടാൻ ആർക്കും പറ്റത്തില്ല ഹിന്ദുസ്ഥാനി മ്യൂസിക് എന്ന് അവരിപ്പോഴും വിശ്വസിക്കുകയാണ്. ഗുരുക്കന്മാരൊക്കെ ഇതേക്കുറിച്ച് എന്ത് പറയുന്നു? എല്ലാവരും ഭയങ്കരമായിട്ട് പറഞ്ഞു വന്നു. എന്റെ ഗുരുജി ഉടനെ ചോദിച്ചത്, ഒരു ഹൗ ഇസ് യുവർ വോയിസ് രമേശ്, കുച്ച് പ്രോബ്ലം ഹക്കിയാ വോയിസ് കോ ബരാബര. ഗംഗൂബായ് അങ്കളിനെ എന്നെയും ഒരുമിച്ച് ആദരവ് ഹൈദരാബാദിൽ ഫെസ്റ്റിവലില്. ജീവിതത്തിലെ ധന്യമായ നിമിഷങ്ങൾ. ഈ ഭാര്യയായിട്ട് ബന്ധപ്പെട്ടത് ഈ സംഗീതവുമായിട്ടായിരുന്നു. ആ അവൾ ആദ്യം ഒരു പ്രപ്പോസൽ വന്നപ്പോൾ ഞാൻ എനിക്കൊരു മനസ്സിലുണ്ടായിരുന്നു, കാരണം മ്യൂസിക്കുള്ള ഒരു ഒരു ഒരാളെ കല്യാണം കഴിക്കണം എങ്കിലും നമ്മൾ എന്തെങ്കിലും പാടുന്നുണ്ടെങ്കിൽ അവൾ അവിടെ നിന്നിട്ട് വേറെ ഒന്ന് പണി നോക്കി കഴിഞ്ഞാൽ എന്ത് ശരിയാവോ? ഒരു രാഗം മനസ്സിലാവുന്നൊരു കുട്ടി വേണ്ടേ? ഞാനൊരു രാഗം പാടുന്നുണ്ട്, ആ ശ്രുതി മനസ്സിലാവുന്നൊരു കുട്ടി വേണം, ഒരു ശ്രുതി ആയിട്ട് ചേരണം, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ അപ്പോൾ ഒരു പ്രപ്പോസൽ വന്നപ്പോൾ ഞാൻ പോയി, അങ്ങനെയാണ് ഞാനൊരു പാട്ട് കേൾക്കണം. അങ്ങനെയാണ് കല്യാശ്ശേരി വീട്ടിൽ പോയി. കല്യാശ്ശേരിയാണ് ഭാര്യ? കല്യാശ്ശേരിയാണ്. കല്യാശ്ശേരി വീട്ടിൽ പോയി പാട്ട് കേട്ടപ്പോൾ എനിക്ക് തോന്നി ഹേമ, ഹേമയുടെ പാട്ട് അവരും പാടുന്നുണ്ടല്ലോ. ഉണ്ട്, അവളെപ്പോഴും കൂടെ കണ്ടിന്യൂസ്. അവൾ നന്നായിട്ട് പാടും. കുട്ടികൾ മധുവന്തിയും? ഓ മക്കള് പിന്നെ അവരും ഇപ്പോ ഒരേറെ സിനിമകളും മറ്റും ആയല്ലോ അല്ലെ? തങ്ങൾ നടത്തുന്ന വിദ്യാലയം ഈ സംഗീത അധ്യാപനത്തിന് വേണ്ടി നടത്തും, അതെങ്ങനെ പോകുന്നു? വളരെ നന്നായിട്ട് പോണു. ഇങ്ങനെ ഒരു ചെറിയ സംഭാഷണത്തിന് തയ്യാറായതിന് നന്ദി. എല്ലാ ഭാവങ്ങളും താങ്ക് യു. എല്ലാ മേഖലകളും.